എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഓളപ്പരപ്പിലെ കുട്ടനാടൻ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി സംസ്ഥാന ജലഗതാഗത വകുപ്പ് ഒരുക്കിയിട്ടുള്ള വേഗ 2 ബോട്ടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. വൈക്കം എറണാകുളം റൂട്ടിൽ തുടക്കമിട്ട ആദ്യ വേഗ സർവീസ് വിജയകരമായതോടുകൂടിയാണ് കുട്ടനാടൻ ഗ്രാമീണ ഭംഗി സഞ്ചാരികളിലേക്ക് എത്തിക്കാൻ ആലപ്പുഴ കുമരകം റൂട്ടിൽ വേഗ 2 സർവീസ് ആരംഭിച്ചത്. നമ്മുടെ ഈ ബോട്ട് സർവീസിനെ പറ്റിയുള്ള കുറച്ച് കോമൺ സംശയങ്ങൾക്ക് മറുപടി തരാനായിട്ട് നമ്മുടെ കൂടെ ഉള്ളത് രാജേഷ് സാറാണ്. അപ്പോൾ രാജേഷ് സാറിനോട് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് ചോദിച്ചറിയാം. നമസ്കാരം. നമ്മൾ ഈ ഒരു സർക്കാരിൻ്റെ ഈ ഒരു ജലഗതാഗത പദ്ധതി, ഈ ഒരു ടൂറിസം വകുപ്പിൻ്റെ രീതിയിൽ ഇങ്ങനെ ഒരു പദ്ധതി ആരംഭിക്കാനുണ്ടായ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് എന്താണ്? ആക്ച്വലി നമ്മൾ ഒരു ആലപ്പുഴയിലെ ടൂറിസം എന്ന് പറഞ്ഞാൽ അനന്തമായിട്ടുള്ള ഒരു ടൂറിസത്തിന് ഒരു ഇതുള്ളതാണ് ആലപ്പുഴ. ഇപ്പോൾ വർഷങ്ങളായിട്ട് തന്നെ ഇവിടെ ഔട്ട് ബോട്ടുകളുണ്ട്, ശിക്കാര ബോട്ടുകളുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് കേരള സർക്കാർ ഇങ്ങനൊരു ആശയം ഉൾക്കൊള്ളാൻ കാരണം നമുക്കൊരു സാധാരണക്കാരനായ ജനങ്ങളിലേക്ക് ഒരു എൻ്റെ ബാക്ക്വാട്ടർ ക്രൂയിസ് ലഭിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ നമ്മൾ എല്ലാവർക്കും അറിയാം, ഇവിടെ വന്നിട്ട് പലരും ഹൗസ് ബോട്ടിൽ വന്നിട്ടുണ്ട്, ശിക്കാര ബോട്ടിൽ വന്നിട്ടുണ്ട്. ഇവർക്കെല്ലാം നമുക്ക് ആലപ്പുഴയുടെ ഒരു ചെറിയ ഭാഗങ്ങൾ കവർ ചെയ്യണേ പോലും അമിതമായി പൈസ മുടക്കണം, മിനിമം 5000 രൂപ മുതൽ മേലോട്ട് മുടക്കണം. പക്ഷേ അതിൻ്റെ എല്ലാ ആശയങ്ങളും ഇട്ടുകൊണ്ട് നമ്മൾ നമ്മുടെ സംസ്ഥാന ജലഗതാഗത വകുപ്പ്, അതാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേര്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവശ്യ സർവീസാണ്. നമ്മുടെ ഒരു ആരോഗ്യ മേഖല, പോലീസ് എന്ന പോലെ പൊതുജനങ്ങൾക്ക് സേവനം ചെയ്യുക എന്നുള്ള രീതിയിലുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പം കുട്ടനാട്ടിലെ ചെറിയ ചെറിയ തുരുത്തുകളിലേക്ക് വണ്ടി എത്തിച്ചേരാത്ത സ്ഥലങ്ങളിലേക്ക് അവർക്കുള്ള സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ റെസ്ക്യൂ സർവീസുണ്ട്, നമുക്ക് ആംബുലൻസ് സർവീസുണ്ട്, പിന്നെ കുട്ടനാടെന്ന് പറഞ്ഞിട്ട് ചെറിയ സ്ഥലങ്ങളിൽ പോകാനുള്ള പാസഞ്ചേഴ്സ് കം ഗസ്റ്റിൻ്റെ ബോട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം നിന്നപ്പോഴും നമുക്ക് മലപ്പുറം, കോഴിക്കോട്, തിരുവനന്തപുരം അങ്ങനെ ദൂര സ്ഥലങ്ങളിലേക്ക് ഒത്തിരി പേര് ഹൗസ് ബോട്ടിലേക്ക് പോയിട്ട് അവർ പറഞ്ഞ് ഓവറായിട്ടുള്ള എക്സ്പെൻസാണ്. അപ്പം ഒരു സാധാരണ ജനങ്ങളിലേക്ക് കൂടെ കുറഞ്ഞ ചിലവിൽ ഒരു കുട്ടനാടിൻ്റെ സൗന്ദര്യവും കനാലുകളുടെയും കായലുകളിലേക്ക് മനോഹാരിതയൊക്കെ ആസ്വദിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ഡയറക്ടർ ഷാജി നായർ സാറിൻ്റെ അടുത്തുള്ള സുഹൃത്തുക്കളും കുട്ടനാട്ടിലുള്ളവരെല്ലാവരും കൂടെ അവരുടെ തലയിൽ ഉയർന്ന ഒരു ആശയമാണ്. അപ്പോൾ അതെങ്ങനെ വർക്കൗട്ട് ചെയ്യാന്നപ്പോൾ ബഹുമാനപ്പെട്ട ഷാജി സാറിൻ്റെ കഠിനമായ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഏകദേശം 1,20,00,000 രൂപ വില വരുന്ന എല്ലാ ആധുനിക സൗകര്യങ്ങളും ഉള്ളത്. ഇതേ കണക്ക് തുരുമുട്ട ആലപ്പുഴയിൽ നിന്നുള്ള കുമരകത്തില്ല, എൻ്റെ ടൂറിസത്തിൽ ആലപ്പുഴയിലില്ല. അപ്പോൾ അതിമനോഹരമായൊരു ബോട്ട് വരികയും പിന്നെ അതിൽ അപ്പോൾ 400 രൂപ, നമുക്ക് ഒരു 80 സീറ്റുള്ളത് 400 രൂപ ഉള്ള ഒരു നോൺ AC ക്യാബിനുണ്ട്, പിന്നെ 600 രൂപയ്ക്കുള്ള AC ക്യാബിനുകളുണ്ട്. അപ്പോൾ സാധാരണക്കാരിലേക്ക് കുറഞ്ഞ ചിലവിൽ കുട്ടനാടിൻ്റെ സൗന്ദര്യം എത്തിക്കുക എന്നത്തെ ഒരു ലക്ഷ്യത്തോടുകൂടി നമ്മൾ തുടങ്ങിയൊരു സംരംഭമാണ് വേഗ ക്രൂസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഒരു സിമ്പിളായിട്ട് പറഞ്ഞാൽ അതിൻ്റെ ഒരു 11:30 നമ്മുടെ ചെക്കിൻ ടൈം. ഇപ്പോൾ 11:30 നമ്മൾ ചെക്കിൻ ടൈം വെക്കാൻ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് പാലക്കാട്, കോഴിക്കോട്, നോർത്തേൺ മേഖലയിൽ നിന്നും ഇനി കേരളത്തിൻ്റെ തെക്കൻ സ്ഥലമായ തിരുവനന്തപുരം, കൊല്ലം എന്നീ സൈഡുകളിലേക്ക് വരും. ഈ രാവിലെ ഈ 11:30 എന്ന് പറയുമ്പോൾ ഒരു 10:30 ഇവിടെ ട്രെയിനുകൾ വരും, വടക്കുന്നാളിലും തെക്കുന്നാളിലും. അതുകൊണ്ടാണ് ഈ 11:30 എന്നുള്ള ടൈമിംഗ് നമ്മൾ വെച്ച്. അപ്പോൾ എല്ലാവർക്കും വെളുപ്പിനെ തലേ ദിവസം പുറപ്പെട്ട വെളുപ്പിനെ ഇറങ്ങി 2 മണിക്ക് എന്തായാലും നമുക്ക് ഇവിടെ എത്തിച്ചേരാം. പിന്നെ വൈകുന്നേരം ഈ നമ്മൾ 11:30 സ്റ്റാർട്ട് ചെയ്ത് 4:30 ഒരു 5 മണിക്കൂർ എൻ്റെ ബാക്ക് വാട്ടർ ക്രൂസ്. അപ്പോൾ ഈ 5 മണി ടൈം എന്ന് പറയുമ്പോൾ 5 മണിക്കും നമ്മൾ രാവിലത്തെ കണക്ക് തന്നെ ട്രെയിൻ തെക്കൻ മേഖലയിലേക്കും വടക്കൻ മേഖലയിലേക്കും ട്രെയിനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ 5 മണിക്കൂർ കൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇവിടുന്ന് ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന കനാൽ, അത് അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വടയക്കനാൽ എന്നാണ് എൻ്റെ പേര്. ചരിത്രപ്രസിദ്ധമായ ആലപ്പുഴ നഗരത്തിൻ്റെ മധ്യഭാഗത്ത് നിന്ന് വടയക്കനാലിൽ നിന്ന് നമ്മൾ ആരംഭിക്കുന്ന ഈ യാത്ര വടയക്കനാലിലൂടെ സഞ്ചരിച്ച് ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന നെഹ്റു ട്രോഫി ജലമേള, ചരിത്രപ്രസിദ്ധമായ നെഹ്റു ട്രോഫി ജലമേള നടക്കുന്ന പുന്നമട കായലിൽ എത്തിച്ചേരുകയും പിന്നീട് പുന്നമട കായലിലെ തീരങ്ങളിലൂടെ സഞ്ചരിച്ച് നമ്മൾ ഹൗസ് ബോട്ട് മീനുകളും വള്ളങ്ങളിൽ നടക്കുന്ന ട്രാക്കും ഒക്കെ കണ്ട് കേരളത്തിൽ തന്നെ ഏറ്റവും വലുതും ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയതുമായ വേമ്പനാട്ട് കായലിൽ എത്തിച്ചേരും. ഏകദേശം 1 മണിക്കൂർ ദൈർഘ്യമേറെ വേമ്പനാട്ട് കായലിലൂടെയുള്ള യാത്ര. പിന്നീട് നാം എത്തിച്ചേരുന്നത് വേമ്പനാട്ട് കായലിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു ചെറിയ ദ്വീപിലാണ്. ഉച്ചയ്ക്ക് ഏകദേശം ഒരു 1 മണിയോടുകൂടി ദ്വീപിൽ എത്തിച്ചേരുന്ന നമുക്ക് സഞ്ചാരികളെ എല്ലാവർക്കും തന്നെ ദ്വീപിൽ ഇറങ്ങുന്നതിനും ദ്വീപ് ചുറ്റിക്കാണുന്നതിനുള്ള സൗകര്യം സംസ്ഥാന ജലഗതാഗത വകുപ്പ് സൗജന്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ഇടയ്ക്കാണെന്ന് കട്ട് ചെയ്തിട്ട് പറയാം, ഈ പതിനാമൂന്ന് സന്ദർശനം എന്ന് പറഞ്ഞാൽ വേറെ പ്രൈവറ്റ് മേഖലയിൽ പോകണം, ഒരു ദിവസം അതിന് തന്നെ വേണം. അപ്പോൾ നമ്മുടെ എൻ്റെ ക്രൂസിൻ്റെ ഒരു 1 അവർ തന്നെ നമ്മൾ പാതിരാമൂന്നിൽ ചെന്നു എന്ന് ഓർത്തോണം. ഓക്കെ, ഇനി പാതിരാമൂന്നിൽ ചെല്ലുന്ന നമുക്ക് എല്ലാവർക്കും അവിടെ ഇറങ്ങാം. ഒരു ഏകദേശം ഒരു 15 മിനിറ്റ് ചുറ്റിക്കണ്ട് ഒരു അരമണിക്കൂറിൽ തിരിച്ചു വരാം. തിരിച്ചു വന്നതിന് ശേഷം നമ്മുടെ കുടുംബശ്രീ യൂണിറ്റിനാണ് നമ്മളിതിൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഹോട്ടൽ മേഖല എവിടെയെങ്കിലും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തലേദിവസം ഫുഡോ കാര്യങ്ങളൊക്കെ അവരെന്താ നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ ഒറ്റ ഡിമാൻഡ് വെച്ചിട്ടുള്ളൂ,
നമ്മൾ സംസ്ഥാന സർക്കാർ ജലഗതാഗത വകുപ്പ് യാതൊരുവിധ ഫീസോ കാര്യങ്ങളോ അവിടെ നിന്ന് ഈടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ 100 രൂപയ്ക്ക് സുഭിഷ്ടമായ ഊണ്, അതായത് ഫിഷ് കറി വിത്ത് ഫിഷ് ഫ്രൈ, കേരള ടിപ്പിക്കൽ മീൽസ്, വെജിറ്റബിൾ അവിയൽ, സാമ്പാർ, തോരൻ, മോര് കാച്ചിയത്, അന്നിങ്ങനെ സുഭിഷ്ടമായ 100 രൂപയ്ക്ക് ഊണ്. നമ്മൾ ഡിപ്പാർട്ട്മെൻ്റ് ഒന്നും അതിൻ്റെ അകത്ത് ലാഭം നോക്കാത്തതുകൊണ്ട് വരുന്ന ഗസ്റ്റിന് വയറിന് നല്ല ആഹാരം ഫ്രഷായിട്ട് കൊടുക്കണം. ആ ഒരു ഡിമാൻഡ് മാത്രമേ വെച്ചുള്ളൂ. അതുകൊണ്ട് കുടുംബശ്രീ ചേച്ചിമാർ വിളമ്പി അവരുടെ ഒരു വീട്ടിലെ ഹോംലി ഫുഡ് കൊടുക്കും. അതെല്ലാം കഴിച്ചിട്ട് നമ്മളൊരു ഏകദേശം ഒരു 2 മണിയോടുകൂടി പുനരാരംഭിക്കുന്ന യാത്ര. പിന്നീട് നാം എത്തിച്ചേരുന്നത് ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കുമരകം എന്ന അതിമനോഹരമായ ടൂറിസ്റ്റ് വില്ലയിലാണ്. അപ്പോൾ നമ്മുടെ ഈ 5 മണിക്ക് ക്രൂസിൽ പാതിരാമണലിൽ മാത്രമേ നമുക്ക് സ്റ്റോപ്പുള്ളൂ. പിന്നെ കുമരകത്തിൻ്റെ തീരങ്ങളിലൂടെ സഞ്ചരിച്ച് അതിമനോഹരമായ റിസോർട്ടുകൾ, അതായത് ഇൻ്റർനാഷണൽ ലെവലിലുള്ള താജ്, കാസിനോ, റാഡിസൺ എന്നീ മൾട്ടിനാഷണൽ കമ്പനികളുടെ റിസോർട്ടുകളൊക്കെ അവിടെയുണ്ട്. ആ റിസോർട്ടുകളുടെ മനോഹാരിതയും കുമരകത്തിൻ്റെ ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് പിന്നീട് നമ്മൾ എത്തിച്ചേരുന്നത് കേരളത്തിലെ നെല്ലറ എന്നറിയപ്പെടുന്ന കുട്ടനാട്ടിലേക്കാണ്. അപ്പോൾ കുട്ടനാട്ടിൻ്റെ വിരുമാറിലൂടെ നമുക്ക് സഞ്ചരിക്കുമ്പം കുട്ടനാട്ടിൻ്റെ ഗ്രാമീണ ഭംഗിയും പച്ചപ്പും ലഗൂൺസും കനാൽസും ഒക്കെ കണ്ട് വൈകുന്നേരം ഏകദേശം ഒരു 4:30 പുണ്യ നദിയായ പമ്പയിലൂടെ തിരിച്ച് 4:30 ആലപ്പുഴ എത്തുന്ന ഒരു എൻജോയ് ടിപ്പിക്കൽ ബാക്ക് വാട്ടർ ക്രൂയിസാണ് വേഗ ക്രൂസ്. അബ്സല്യൂട്ട്ലി കറക്റ്റ്. അപ്പം നമ്മളിപ്പം ഇവിടെ വന്നു പോയിട്ടുള്ളവർക്കാണേലും വരാനുള്ളവർക്കാണേലും ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് അവർ വന്നു പോയവർക്ക് ഒന്നുകൂടെ ഇതാവും. പക്ഷെ വരുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ മനസ്സിലാവും. ഇപ്പം ഒരു 2 കപ്പിൾസ് വന്നു കഴിഞ്ഞാൽ AC ആണെന്നുണ്ടെങ്കിൽ 600, 1200 പ്ലസ് ഊണ് 1500 രൂപയ്ക്ക് ഒരു ദിവസം മൊത്തം അവർക്ക് ഇപ്പോൾ ഒരു ഹണിമൂൺ പാക്കേജ്, ഒരു ഹൗസ് ബോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം മിനിമം ഒരു 5000 രൂപ അവർ AC-ക്ക് അതിന് 2000 രൂപ ആവുന്നുണ്ട്. അപ്പം കേരള സർക്കാർ, അപ്പോൾ സർക്കാരിൻ്റെ ഒരു പ്രോപ്പർട്ടി. പിന്നെ നമ്മൾ പറയുന്ന കണക്കായപ്പോൾ ഈ ബോട്ടിന് ഇൻഷുറൻസ് ഉണ്ട്. ജീവനക്കാർക്കും യാത്രക്കാർക്കും എല്ലാവർക്കും സേഫ്റ്റി ഫസ്റ്റാണ്. അപ്പം IRS-ൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്. ഇതെല്ലാം പൊതുജനങ്ങളിലേക്ക് ഇപ്പം നമ്മളിപ്പം 2 കൈ നീട്ടിയാണ് ജനങ്ങളെ സ്വീകരിച്ചിരിക്കുന്നത്. വലിയ സ്വീകാര്യതയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പം മറ്റുള്ള ആളുകളിലേക്കും എത്തട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ അതിന് പ്രയോജനപ്പെടട്ടെ. ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്നും രാവിലെ 11:30 വേഗ ടു യാത്ര ആരംഭിക്കുന്നത്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആലപ്പുഴയുടെ തിലകക്കുറിയായ പുന്നമട കായലിലൂടെയാണ് ആദ്യ സഞ്ചാരം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ജലോത്സവം നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഈ പുന്നമട കായലിൻ്റെ വിരുമാറിലാണ്. ജലം ആലപ്പുഴയുടെ ജീവിതവുമായി എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് കാണാനുള്ള സുവർണാവസരം പുന്നമട സന്ദർശനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആലപ്പുഴയുടെ ടൂറിസം വരുമാനത്തിൻ്റെ വലിയൊരു പങ്കും പുന്നമടയും ഹൗസ് ബോട്ടുകളും ചേർന്നാണ് നൽകുന്നത്. പുന്നമട കായലിൻ്റെ ഭംഗി നുകർന്നതിന് ശേഷം വേഗ ടു നമ്മളെ കൊണ്ടെത്തിക്കുന്നത് വേമ്പനാട്ട് കായലിലേക്കാണ്. മലയാളികളുടെ മനസ്സിൽ എന്നും ചന്തത്തിൽ നിൽക്കുന്ന ഇടങ്ങളിലൊന്നാണ് വേമ്പനാട്ട് കായൽ. ദൈവത്തിൻ്റെ സ്വന്തം നാടാക്കി കേരളത്തെ മാറ്റുന്നതിൽ വേമ്പനാട്ട് കായലിൻ്റെ പങ്ക് ഒന്ന് വേറെ തന്നെയാണ്. തഞ്ചത്തിൽ തുഴഞ്ഞു പോകുന്ന ചുണ്ടൻ വള്ളവും അലകൾ എണ്ണി മെല്ലെ മെല്ലെ ഓളപ്പരപ്പിലൂടെ നീങ്ങുന്ന വഞ്ചി വീടുകളുമെല്ലാം വേമ്പനാടിൻ്റെ ഒഴിവാക്കാനാവാത്ത കാഴ്ചകളാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായലും ഭാരതത്തിലെ ഏറ്റവും നീളം കൂടിയ തടാകവുമാണ് വേമ്പനാട്ട് കായൽ. 1512 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ ആലപ്പുഴ, എറണാകുളം, കോട്ടയം ജില്ലകളിലായാണ് കായൽ പരന്നു കിടക്കുന്നത്. അച്ചൻ കോവിലാർ, മണിമലയാർ, മീനച്ചിലാർ, മൂവാറ്റുപുഴയാർ, പമ്പാനദി, പെരിയാർ തുടങ്ങിയ നദികൾ ഒഴുകിയെത്തുന്നു വേമ്പനാട്ട് കായലിലേക്കാണ്. ഏകദേശം 1 മണിക്കൂറോളം വേമ്പനാട്ട് കായലിലൂടെയുള്ള യാത്രയ്ക്ക് ശേഷം വേഗ ടു നമ്മെ കൊണ്ടെത്തിക്കുന്നത് പ്രകൃതിരമണീയമായ പാതിരാമണൽ ദ്വീപിലേക്കാണ്. വേമ്പനാട് കായലിൻ്റെ നടുവിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പച്ചത്തുരുത്താണ് പാതിരാമണൽ. അനന്തപത്മനാഭൻ തോപ്പ് എന്നും പാതിരാ തോപ്പ് എന്നും അറിയപ്പെടുന്ന പാതിരാമണൽ ദ്വീപ് 10 ഏക്കർ ചുറ്റളവിലായാണ് സ്ഥിതി ചെയ്യുന്നത്. കായലിൽ സന്ധ്യാവന്ദനത്തിനെത്തിയ വില്ലുമംഗലത്ത് സ്വാമിയാരുടെ മുൻപിൽ കായൽ വഴിമാറി കരയായി മാറി എന്നതാണ് പാതിരാമണലിനെ കുറിച്ചുള്ള ഒരു ഐതിഹ്യം. ജൈവ വൈവിധ്യമാർന്ന ഈ ചെറുദ്വീപ് ധാരാളം ദേശാടന പക്ഷികളുടെ പർദീസായാണ്. തണ്ണീർമുക്കത്തിൻ്റെയും കുമരകത്തിൻ്റെയും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപിലേക്ക് ജലമാർഗം മാത്രമേ നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. 1979 ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ സമയത്ത് പാതിരാമണൽ ഗവൺമെൻറ് ഏറ്റെടുക്കുകയും തുടർന്ന് വിനോദസഞ്ചാര വകുപ്പിൻ്റെ കീഴിലാകുകയും ചെയ്തു. ദ്വീപിൽ അന്ന് താമസമുണ്ടായിരുന്ന 14 കുടുംബങ്ങളെ മുഹമ്മയിലേക്ക് പുനരധിവസിപ്പിച്ചു. ഇപ്പോൾ ഈ ദ്വീപിൽ മനുഷ്യവാസമില്ല. വർഷങ്ങളായി മനുഷ്യൻ്റെ കൈകടത്തലുകൾ ഇല്ലാത്തതിനാൽ നൂറുകണക്കിന് ദേശാടന പക്ഷികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് പാതിരാമണൽ എന്ന ഈ ചെറുതുരുത്ത്.
കല്ലുപാകിയ നടവഴികളിലൂടെ കാടിനെ ആസ്വദിച്ച് മുൻപോട്ട് നടക്കുമ്പോൾ മണൽ വിരിച്ച തുറസായ സ്ഥലവും അവിടെ ചെറിയൊരു അമ്പലവും കാണാം. എത്ര നേരം നടന്നാലും അവസാനിക്കാത്ത തരത്തിൽ ഒരുപാട് കൈവഴികൾ ഈ ദ്വീപിൽ ഉടനീളം കാണാം. അരമണിക്കൂറോളം പാതിരാമണലിൻ്റെ പച്ചപ്പും വന്യതയും ശുദ്ധമായ വായുവും ശ്വസിച്ച് വീണ്ടും ബോട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ കുടുംബശ്രീ ചേച്ചിമാരുടെ വക സ്വാദിഷ്ടമായ ഉച്ചയൂണ് വിളമ്പാൻ ആരംഭിച്ചിരുന്നു. 100 രൂപയാണ് ഊണിൻ്റെ ചാർജ്. 120 രൂപ കൊടുത്താൽ കുട്ടനാടൻ സ്പെഷ്യലായ കരിമീൻ ഫ്രൈയും കിട്ടും. സാമ്പാറും അവിയലും മോരും തോരനും പച്ചടിയും അച്ചാറുമൊക്കെയായി സ്വാദിഷ്ടമായ ഊണാണ് വേഗ 2-വിൽ നമുക്ക് കിട്ടുന്നത്. ഊണ് കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും ബോട്ട് വീണ്ടും നീങ്ങിത്തുടങ്ങി. പാതിരാമണലിൽ നിന്നും 2 മണിക്കെടുക്കുന്ന ബോട്ട് കുമരകം, R ബ്ലോക്ക്, മാർത്താണ്ഡം കായൽ, ചിത്തിര, C ബ്ലോക്ക്, മംഗലശ്ശേരി, കുറ്റിപ്പുറം എന്നീ സ്ഥലങ്ങളിലൂടെ കുട്ടനാടൻ കാഴ്ചകൾ കാണിച്ചാണ് തിരികെ ആലപ്പുഴയിൽ എത്തിച്ചേരുക. ആലപ്പുഴ ജില്ലയിൽ വേമ്പനാട് കായലിൻ്റെ ഹൃദയഭാഗത്താണ് കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന കുട്ടനാട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വിളയുന്ന നെല്ലിൻ്റെ സമൃദ്ധിയാണ് ഈ പ്രദേശത്തിന് ഇങ്ങനെയൊരു പേര് നൽകിയത്. ആലപ്പുഴ ജില്ലയുടെ കിഴക്ക് ഭാഗത്ത് കായലിൽ നിന്ന് കുത്തിയെടുക്കുന്ന ചെളി കൊണ്ട് ബണ്ടുകൾ കെട്ടി കായൽപ്പരപ്പിന് നടുവിൽ തീർക്കുന്ന വെള്ളം കുറഞ്ഞ ഭാഗത്താണ് കൃഷി ഇറക്കുന്നത്. കായൽ ജലനിരപ്പ് പാടത്തിനകത്തെ ജലനിരപ്പിനേക്കാൾ വളരെ ഉയരത്തിലാണ്. കായൽ ജലപ്പരപ്പിൽ നിന്ന് 2 മീറ്റർ താഴെ വരെയാണ് ബണ്ടിനകത്ത് കൃഷി ഇറക്കുന്ന ഭൂമി. പുരവഞ്ചികളിൽ കായൽപ്പരപ്പിലൂടെയുള്ള സവാരിയിൽ പാടങ്ങളും ഇടയ്ക്കിടെയുള്ള ജനവാസ സ്ഥലങ്ങളും ബണ്ടിന് മുകളിലെ ആൾപ്പാർപ്പും കുട്ടനാട്ടിലെ ജീവിത രീതിയും കാണാനാകും. 4 പ്രമുഖ നദികളാണ് കുട്ടനാട്ടിൽ വേമ്പനാട് കായലിലേക്ക് ഒഴുകിയെത്തുന്നത്: പമ്പ, മീനച്ചിൽ, അച്ചൻകോവിലർ, മണിമല എന്നിവ. കായൽ സഞ്ചാരത്തിനായി കുട്ടനാട്ടിലെത്തുന്ന വിദേശീയരടക്കമുള്ള സഞ്ചാരികൾക്ക് ഏറെ കൗതുകം പകരുന്ന ഒന്നാണ് ചിത്തിരക്കായൽ തീരത്തെ പള്ളി. വേമ്പനാട്ട് കായലിൻ്റെ മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന ചിത്തിരക്കായലിൽ 1955-ലാണ് മുരിക്കൻമൂട്ടിൽ ഔതച്ചൻ എന്ന തോമസ് മുരിക്കൻ പള്ളി പണിതത്. മുരിക്കൻ കായൽ കുത്തിയത് ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കൽപ്പന പ്രകാരമായിരുന്നു. 716 ഏക്കർ വരുന്ന ചിത്തിരക്കായലാണ് ആദ്യം കുത്തിയത്. പിന്നീടാണ് 568 ഏക്കർ വരുന്ന റാണിയും 674 ഏക്കർ വരുന്ന മാർത്താണ്ഡം കായലും കുത്തിയെടുത്തത്. കായൽ കുത്തിയെടുക്കുന്ന ജോലിക്കായി എത്തുന്ന 100 കണക്കിന് തൊഴിലാളികൾക്കും മുരിക്കനും പ്രാർത്ഥന നടത്തുന്നതിനായിട്ടാണ് അന്ന് ചിത്തിരക്കായൽ തീരത്ത് മുരിക്കൻ പള്ളി പണിതത് എന്ന് പറയപ്പെടുന്നു. 1 മണിക്കൂർ മുതൽ 1 ദിവസം വരെ നീളുന്ന കായൽപ്പരപ്പിലെ യാത്രയ്ക്ക് ആയിരങ്ങളും പതിനായിരങ്ങളുമൊക്കെ സ്വകാര്യ ഹൗസ് ബോട്ടുകളും ശിക്കാര ബോട്ടുകളുമൊക്കെ ഈടാക്കുമ്പോൾ വെറും 400 രൂപയ്ക്ക് 5 മണിക്കൂർ സുരക്ഷിതമായ ബോട്ട് യാത്രയാണ് ജലഗതാഗത വകുപ്പ് ആലപ്പുഴയിൽ ഒരുക്കിയിരിക്കുന്നത്. 120 യാത്രക്കാർക്ക് ഒരേ സമയം സുഖകരമായി ഇരുന്ന് യാത്ര ചെയ്യാൻ കഴിയുന്ന വേഗ 2 എന്ന കാറ്റമറൈൻ ബോട്ടാണ് വീണ്ടും സർവീസ് ആരംഭിച്ചത്. കുട്ടനാടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഇതിൻ്റെ ക്രമീകരണം. 2020 മാർച്ചിൽ ഉദ്ഘാടനം ചെയ്തിരുന്നുവെങ്കിലും കോവിഡിനെ തുടർന്ന് സർവീസ് നിർത്തിവച്ചിരുന്നു. ആലപ്പുഴ ബോട്ട് ചുട്ടിയിൽ നിന്നും രാവിലെ 11:30-ക്കാണ് വേഗ 2 യാത്ര തിരിക്കുന്നത്. 40 AC സീറ്റുകളും 80 നോൺ AC സീറ്റുകളുമാണ് കാറ്റമറൈൻ ബോട്ടിലുള്ളത്. AC സീറ്റിന് 600 രൂപയും നോൺ ACക്ക് 400 രൂപയുമാണ് നിരക്ക്. കൂടാതെ കുടുംബശ്രീ വിളമ്പുന്ന നാടൻ ഭക്ഷണങ്ങളും ഐസ്ക്രീം, ചായ, സ്നാക്സ് എന്നിവയും ബോട്ടിൽ ലഭ്യമാണ്. യാത്രക്കാർക്കും ബോട്ടിലെ ജീവനക്കാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചിലവ് കുറഞ്ഞതും ഏറ്റവും സുരക്ഷിതമായ യാത്രയാണ് 20.5 മീറ്റർ നീളവും 7 മീറ്റർ വീതിയുമുള്ള കാറ്റമറൈൻ ബോട്ടിൻ്റെ പ്രത്യേകത. 15 നോട്ടിക്കൽ മൈൽ വരെ വേഗത്തിൽ ഇതിന് സഞ്ചരിക്കാൻ കഴിയും. വേഗ 2 ടൂറിസം പാക്കേജിലൂടെ കുട്ടനാടിൻ്റെയും ആലപ്പുഴയുടെയും ഒക്കെ ഭംഗി ആസ്വദിക്കുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.